Hi students, welcome back to Bosco Campus Vision. I am Marina Michael, Assistant Professor, PG Department of Commerce, Don Bosco College, Kottayam. Dear students, this is the 30th lecture and last session in the module 2 for S5 BBA students. In this session, we are going to see advantages and participants in over-the-counter exchange of India. Advantages of OTCI and participants in OTCI. Let's start with the advantages. Over-the-counter exchange of India, that is OTCI, its advantages. Which are the advantages of over-the-counter exchange of India? OTCI has widely dispersed trading mechanism across the country, which provides greater liquidity and lesser risk of intermediary charges. Then, greater transparency and accuracy of prices is obtained due to the screen-based scriptless trading. Greater transparency and accuracy of prices. This screen-based trading in the computer correct oro shares in day, that is securities in day, price that is accurate. Correct price. Then it provides greater transparency for trading. Since the exact price of the transaction is shown on the computer screen, the investor gets to know the exact price at which he or she is trading. Next, faster settlement and transfer process compared to other exchanges. In the case of an OTC issue, that is new issue, the allotment procedure is completed in a month and trading commences after a month of the issue closure. Whereas, it takes a longer period for the same with respect to other exchanges. നമ്മൾ കണ്ടു ഇതിനു മുന്നിലുള്ള ഫീച്ചേഴ്സിൽ അല്ലെങ്കിൽ അഡ്വാൻറ്റേജസിൽ കണ്ടു OTCI provides greater liquidity. That is, a transaction is normally completed in 7 days. That is, it provides greater liquidity to the companies. അതുപോലെ തന്നെ ഒരു ന്യൂ ഇഷ്യൂ ആണെങ്കിൽ OTCI-യിൽ ഒരു ന്യൂ ഇഷ്യൂ ആണെങ്കിൽ അലോട്ട്മെന്റ് പ്രൊസീജിയറിന് ഒരു മാസം എടുക്കും. അന്നേരം അതിനുശേഷം മാത്രമേ ട്രേഡിംഗ് കമൻസ് ചെയ്യുള്ളൂ. അതേസമയം വേറെ ഏതെങ്കിലും സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണെങ്കിൽ ഈ പീരീഡ് കൂടുതലായിരിക്കും. അതാണ് മറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അപേക്ഷിച്ച് OTCI-യ്ക്കുള്ള മേന്മ. The companies listed on OTCI are subjected to low income tax. Small and growth oriented companies would be able to grow faster as they would raise required capital through OTCI market at a low cost. Small and growth oriented companies naana ee over the counter exchange konde ettum koodathile adinu venditte thanneyaanu idu nilagolunnathu adagonde thanne ee companies ne vegathil valaranum capital required capital raise cheyanam OTCI-il pattum with low cost. Then a company wants get nationwide listing nammal idu munnilla features il kandathana. Then a company need immediate funds can pledge its equity with the sponsor and thereby reduce interest cost. നേരം ഒരു സ്പോൺസർ മെമ്പേഴ്സ് ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ പ്രൊമോട്ടേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു കമ്പനിക്ക് ഇമ്മീഡിയറ്റ് ഫണ്ട്സിന്റെ ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ഇക്വിറ്റി അതായത് ഷെയർസ് ഇവിടെ പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് മറ്റുള്ള സ്ഥലത്തോട്ട് പോകാതെ ഇൻട്രസ്റ്റ് കോസ്റ്റ് റെഡ്യൂസ് ദി കോസ്റ്റ് അവർക്ക് കോസ്റ്റ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഫണ്ട്സ് ഇമ്മീഡിയറ്റ് ആയിട്ട് അവൈലബിൾ ആക്കാൻ സാധിക്കും. നെക്സ്റ്റ് ഈസ് പാർട്ടിസിപ്പൻസ് ഇൻ OTCI. ആരൊക്കെയാണ് OTCI-യിൽ ഓവർ ദി കൗണ്ടർ എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യയിൽ പാർട്ടിസിപ്പൻസ് പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ്? മെമ്പേഴ്സ് ആൻഡ് ഡീലേഴ്സ് അപ്പോയിന്റഡ് ബൈ OTCI. കമ്പനീസ് ഹൂ സെക്യൂരിറ്റീസ് ആർ ലിസ്റ്റഡ്. ഇൻവെസ്റ്റേഴ്സ് ഹൂ ട്രേഡ് ഇൻ ദി OTCI. രജിസ്ട്രാർ ഹൂ കീപ്സ് ദി കസ്റ്റഡി ഓഫ് സ്ക്രിപ്റ്റ് സർട്ടിഫിക്കറ്റ്സ്. സെറ്റിൽമെന്റ് ബാങ്ക്സ്, സെബി ആൻഡ് ഗവൺമെന്റ് ഹൂ റെഗുലേറ്റ് ദി വർക്കിംഗ്.
നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ഇത്രയും ആൾക്കാരാണ് അല്ലെങ്കിൽ ഇത്രയും പാർട്ടിസിപ്പൻസ് ആണ് ഒ ടി സി ഐ ഉള്ളത്. നമുക്കറിയാം മെമ്പേഴ്സ് ഡീലേഴ്സും ഒ ടി സി ഐ അപ്പോയിന്റ് ചെയ്യുന്ന മെമ്പേഴ്സും സ്പോൺസർ മെമ്പേഴ്സും ഡീലേഴ്സും പ്രൊമോട്ടേഴ്സ് എന്നൊക്കെ പറയുന്നവര്. ദെൻ ആരുടെയൊക്കെ ഏതൊക്കെ കമ്പനീസിന്റെ സെക്യൂരിറ്റീസ് ആണോ ഈ ഒ ടി സി ഐയില് ലിസ്റ്റ് ചെയ്തേക്കുന്നത്. ദെൻ ഒ ടി സി ഐയില് ട്രേഡ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ്, ദെൻ രജിസ്ട്രാർസ്, ദെൻ സെറ്റിൽമെന്റ് ബാങ്ക്സ്, ദെൻ ആരൊക്കെയാണോ ഇതിന്റെ വർക്കിംഗ് റെഗുലേറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്നതാണ് സെബി. നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് സെബി ആണ്. സെബി ആൻഡ് ഗവൺമെന്റ് ഹു റെഗുലേറ്റ് ദി വർക്കിംഗ് ഓഫ് ഒ ടി സി ഐ. ഇൻ ബ്രീഫ്, ദ ഫസ്റ്റ് ഇലക്ട്രോണിക് ഒ ടി സി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇൻ ഇന്ത്യ വാസ് എസ്റ്റാബ്ലിഷ്ഡ് ഇൻ 1990 ടു പ്രൊവൈഡ് ഇൻവെസ്റ്റേഴ്സ് ആൻഡ് കമ്പനീസ് വിത്ത് ആൻ അഡീഷണൽ വേ ടു ട്രേഡ് ആൻഡ് ഇഷ്യൂ സെക്യൂരിറ്റീസ്. OTCI was established with an objective to provide an alternate market for the securities of smaller companies. നമുക്കറിയാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഓവർ ദി കൗണ്ടർ എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യ ഇൻകോർപ്പറേറ്റ് ആയത് 1990 അത് റെക്കഗ്നൈസ്ഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആക്കി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മാറ്റി 1992. ദെൻ ഈ ഒ ടി സി ഐ വന്നതിന്റെ എസ്റ്റാബ്ലിഷ് ആയതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് സ്മോളർ കമ്പനീസിന് ഒരു ഓൾട്ടർനേറ്റ് മാർക്കറ്റ് പ്രൊവൈഡ് ചെയ്യുക, അവർക്ക് സെക്യൂരിറ്റീസ് ട്രേഡ് ചെയ്യാൻ ഒരു ഓൾട്ടർനേറ്റ് മാർക്കറ്റ് പ്രൊവൈഡ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒ ടി സി ഐ എസ്റ്റാബ്ലിഷ്ഡ് ആയത്. നമ്മൾ ഇപ്പോൾ കണ്ടത് മേജർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ്. മൂന്ന് മേജർ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആൻഡ് ഓവർ ദി കൗണ്ടർ എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യ. താങ്ക് യു സ്റ്റുഡൻസ്, താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.